വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് രണ്ട് ലവ് കാര്യമാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഇതാണ് കേട്ടോ നമ്മളുടെ ലവ് ബേർഡ്സ് കുഞ്ഞുങ്ങൾ. ഇവരുടെ പ്രായം ഏകദേശം 2 കൊല്ലമുണ്ട് കേട്ടോ. നമ്മുടെ ലവ് ബേർഡ്സ് കുഞ്ഞുങ്ങളുടെ കൂടെ അവർ പാറി കളിക്കുകയാണ് കേട്ടോ. ഒരാൾ ഊഞ്ഞാലാടുകയാണ് കേട്ടോ. രണ്ടാളും കളിക്കുകയാണ്. ഇതാണ് കേട്ടോ അവരുടെ കൂടെ. നമുക്കൊന്ന് നോക്കാം, മുട്ട ഉണ്ടോ എന്നൊക്കെ നോക്കാം. നമുക്ക് മുട്ടയൊന്നും കാണുന്നില്ല കേട്ടോ. ഒരു തുവലുണ്ട് കേട്ടോ, ചെറിയൊരു തുവല്. ഒരു മുട്ട ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ.